വെൽക്കം ടു പി പി നോളജ് ഹബ്. ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനങ്ങളിലൊന്നായ പ്രാർത്ഥനാ സമാജത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബ്രഹ്മസമാജത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് 1849 മഹാരാഷ്ട്രയിൽ രാമബാലകൃഷ്ണ ജേക്കർ എന്ന വ്യക്തി പരമഹംസ സഭ രൂപീകരിച്ചു. 1867 പരമഹംസ സഭ പ്രാർത്ഥനാ സമാജമായി മാറി. അപ്പോൾ 1849 മഹാരാഷ്ട്രയിലാണ് രാമബാലകൃഷ്ണ ജേക്കർ എന്ന വ്യക്തി പരമഹംസ സഭ രൂപീകരിക്കുന്നത്. 1867 ഈ പരമഹംസ സഭ പ്രാർത്ഥനാ സമാജമായി മാറുന്നത്. പ്രാർത്ഥനാ സമാജത്തിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്നത് ആത്മറാം പാണ്ഡുരംഗിനെയാണ് പ്രാർത്ഥനാ സമാജത്തിൻ്റെ സ്ഥാപകനായി കണക്കാക്കുന്നത്. ദൈവസ്നേഹം മാനവ സേവനത്തിൽ എന്നതായിരുന്നു പ്രാർത്ഥനാ സമാജത്തിൻ്റെ മുദ്രാവാക്യം. അപ്പോൾ എന്തായിരുന്നു പ്രാർത്ഥനാ സമാജത്തിൻ്റെ മുദ്രാവാക്യം? ദൈവസ്നേഹം മാനവ സേവനത്തിൽ എന്നതായിരുന്നു പ്രാർത്ഥനാ സമാജത്തിൻ്റെ മുദ്രാവാക്യം. മഹാദേവ് ഗോവിന്ദ റാനഡെ, രാമകൃഷ്ണ ഭണ്ഡാർക്കർ എന്നിവർ പ്രാർത്ഥനാ സമാജത്തിൻ്റെ മാർഗദർശികളായിരുന്നു. മറാഠ സന്യാസികളായിരുന്ന രാമദാസ്, നരദേവ് തുക്കാറാം എന്നിവർ പ്രാർത്ഥനാ സമാജവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലെ വിഷ്ണുഭക്തി ഡിവോഷണൽ മൂവ്മെൻറ്റിലെ സ്തുതികളായ വട്ട്ഹലാസ് ആണ് ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ പ്രാർത്ഥനാ സമാജത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ബ്രഹ്മസമാജത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് 1849 മഹാരാഷ്ട്രയിൽ രാമബാലകൃഷ്ണ ജേക്കർ എന്ന വ്യക്തി പരമഹംസ സഭ രൂപീകരിക്കുകയും 1867 ഈ പരമഹംസ സഭ പ്രാർത്ഥനാ സമാജമായി മാറുകയും ചെയ്തു. പ്രാർത്ഥനാ സമാജത്തിൻ്റെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നത് ആത്മറാം പാണ്ഡുരംഗിനെയാണ്. ദൈവസ്നേഹം മാനവ സേവനത്തിൽ എന്നതായിരുന്നു പ്രാർത്ഥനാ സമാജത്തിൻ്റെ മുദ്രാവാക്യം. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷനുകൾ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിലെ ഓൾ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.